ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നമ്മുടെ തൊട്ടടുത്ത് പ്രദേശത്ത് ചെട്ടിപ്പാടത്ത് താമസിക്കുന്ന ദിലീപും അതുപോലെ തന്നെ വൈഫ് അവരുടെ ഫാമിലി ആയിട്ട് അവർ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആര്യ ദേവ് ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. അവരുടെ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആദ്യമായിട്ട് കിട്ടിയ ഇൻകം, യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം അവർ ഇതുപോലെ നമ്മുടെ രൂപേഷിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി, നമ്മുടെ നാട്ടുകാരനും കൂടി ആയിട്ടുള്ള രൂപേഷാണ്, ചെറുപ്പക്കാരനാണ്, ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയ ബാധ്യത ഈ ഫാമിലിക്കുണ്ട്. അവരിലേക്ക് അവരുടെ ഒരു ചെറിയ സഹായം എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടിയ ആദ്യ വരുമാനം തന്നെ അവരുടെ കൊടുന്ന് തന്നിരിക്കുകയാണ്. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. ഒരുപാട് ആളുകൾക്ക് മാതൃകയാക്കാവുന്ന പ്രവർത്തനവുമായിട്ട് വന്ന ഈ ആര്യാദേവി ഫാമിലി, ഈ കുടുംബത്തിന് പ്രത്യേക അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.